ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിൽ കടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപഥകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസൈതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പരിണാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രവാദിക്ക് ഗുരുദേവ്ക്ക് ചാന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് ചെല്ലും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 7ാമത്തെ അധ്യായം അല്ലെ, ഭക്തി ആറ് കഴിഞ്ഞില്ലേ? 7ാമത്തെ പ്രഭു എടുക്കണ്ടേ? 7ാമത്തെ അധ്യായം അല്ലേ? ഹരേ കൃഷ്ണ. ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള തെളിവുകൾ എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതില് ആരെങ്കിലും ആദ്യത്തെ ഒരു പാരഗ്രാഫ് വായിച്ചോളൂ. ഒരു യഥാർത്ഥാത്മ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോ സത്യവതി മാതാജി വായിച്ചോ. ഭക്തി തത്വങ്ങളെ സംബന്ധിച്ചുള്ള ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധം 3ാം അധ്യായത്തിൽ 21ാം ശ്ലോകത്തിൽ പ്രബുദ്ധ മഹർഷി നിമി മഹാരാജാവിനോട് പറയുന്നു, രാജൻ, ഭൗതികലോകത്ത് സുഖമില്ലെന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവസ്ഥ മാത്രമുള്ള ഈ ഭൗതിക ലോകത്ത് സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. യഥാർത്ഥ സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു യഥാത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമമാക്കി അദ്ദേഹത്തിന്റെ അഭയം തേടണം. ഗ്രന്ഥങ്ങളെ നിഗമനങ്ങൾ മനസ്സിലാക്കുകയും
ചർച്ചകളും സംവാദങ്ങളും വഴി ഈ നിഗമനങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാനുള്ള കഴിവുണ്ടാക്കുക എന്നതാണ് യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത. ഭൗതികമെല്ലാം മാറ്റിവെച്ച് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം യഥാർത്ഥ ഗുരുക്കന്മാരാണ്. ആത്മീയമായ പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചുവിടുക എന്ന പരമോന്നത ലക്ഷ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ ഇത്തരമൊരു ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. ഹരേ പ്രഭു. ഹരേ കൃഷ്ണ. മതി അത് പറയാം. അപ്പൊ ഇതില് ഒരു നമ്മള് ഭക്തി തത്വങ്ങളെ സംബന്ധിച്ചുള്ള തെളിവുകൾ എന്ന് പറയുമ്പോൾ നമ്മള് മെയിനായിട്ട് നമ്മളെ തെളിവ്, നമ്മളെ ഫ്രണ്ടിൽ ഇരിക്കുന്ന തെളിവ് എന്ന് പറഞ്ഞ ഒരു ആത്മീയ ഗുരുവാണ്. അതാണ് പറഞ്ഞ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കണം. നമ്മളെ മുന്നിലുള്ള തെളിവ് നമ്മുടെ ആത്മീയ ഗുരുവാണ്. അപ്പൊ അതില് പറയാണ് ഭൗതിക ലോകത്തെ പറ്റി നമുക്കറിയാം. പ്രബുദ്ധ മഹർഷി നിമിരാവതിയോട് പറയുന്നതാണ്. കാരണം ഭൗതിക ലോകം എന്ന് പറയുന്നത് തന്നെ ദുഃഖമാണ്. നമുക്ക് സുഖമുണ്ടെന്ന് തോന്നുന്നത് തന്നെ തെറ്റാണെന്നാ പറയുന്നത്. പിന്നെന്താ പറയണത്, ഗുരുവിനെ, അതായത് ഗുരുവിനെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ്, ഗുരുവിനെ തേടാ, ഗുരുവ് പറയുന്ന പോലെ പ്രവർത്തിക്കുക, ഗുരുവിനോട് ചോദിച്ചറിയുക. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് പിന്നെന്താണ് ഒരു ഗുരുവിനെ പറ്റി എന്താണ് പറയുമ്പോൾ, ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥം മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണം ഗുരു. നമ്മൾ അത് ഉത്തമാധികാരികളിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. ഉത്തമാധികാരി എന്ന് പറയുമ്പോൾ ഗുരുവിന്റെ, ആത്മീയ ഗുരുവിന്റെ ഒരു യോഗ്യതയാണത്. അപ്പൊ അത് ഭൗതിക പരിഗണനകളെല്ലാം മാറ്റിവെച്ച് ഭഗവാന്റെ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം യഥാർത്ഥ ഗുരുക്കളാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഉത്തമാധികാരി. എല്ലാ ഭൗതിക പരിഗണനകളും മാറ്റിവെക്കുക. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഒരു വിധം നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വയ്ക്കാം. ആ വ്യക്തി എല്ലാതും വിട്ട് കാട്ടിപ്പോന്ന് ചോദിക്കാം, പരിത്യാഗം. അപ്പൊ ആ വ്യക്തി ഗുരുവായി മാറിയ, അല്ലെങ്കിൽ പരിത്യാഗം അപ്പൊ പരിപൂർണമായ അതെന്താണ്? അങ്ങനെ ഉണ്ടായിരിക്കണം. എല്ലാം വിട്ടുപോയാ പോരാല്ലോ, എല്ലാം ആത്മീയമായ എല്ലാ അറിവുണ്ടായിരിക്കണം. അറിവൊക്കെ വേണ്ടേ? അറിവ് വേണം. പിന്നെ ഗുരുപരമ്പരയിലൂടെ വന്ന അറിവായിരിക്കണം. കാരണം ഞാൻ എല്ലാ ഭൗതികമായിട്ടുള്ളതിലല്ലാതെ ഉപേക്ഷിച്ചു, എന്നിട്ട് ഞാൻ കാട്ടിപ്പോയിട്ട് തപസ് ചെയ്യണം, അല്ലെങ്കിൽ വനവാസത്തിന് പോകണം എന്ന് പറയാണ്. അപ്പൊ അത് പരിപൂർണമായിട്ട് പരിത്യാഗത്തിലേക്ക് കണക്ക് കൂട്ടോ എന്നാണ് ചോദ്യം. ഇല്ല, ഒരു ആചാര്യന്റെ കീഴില് കാര്യങ്ങൾ പഠിക്കണം അല്ലെ? ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം സന്യാസത്തിലേക്ക്, നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം സന്യാസത്തിലേക്ക് പോകാൻ. നമ്മള് ചെയ്യുന്ന കർമ്മങ്ങള് ചെയ്യണം. അത് നമ്മൾ ഭഗവതിയിൽ ആദ്യം പഠിച്ചിട്ടുണ്ട് അല്ലെ? അർജുനൻ ചെയ്തത് അല്ലേ? എല്ലാം പഠിച്ചിട്ടാണ് പോകണമെങ്കിൽ കണക്കാ കൂട്ടാല്ല പ്രഭു. എന്താ? എല്ലാം പഠിച്ചിട്ടാണ് പോണതെങ്കിൽ പഠിച്ചിട്ട് പോണെങ്കിൽ പിന്നെ അവിടെ പഠിച്ചു പോണെങ്കിൽ പിന്നെ നമ്മ അവിടേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? വനവാസത്തിന് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല ഇല്ല. അതെന്താ കാര്യം? അതായത് ഭൗതികത എന്ന് പറയുമ്പോള് അത് വനായാലും വീടായാലും ഒരുപോലെയാണ്. മനസ്സിലായില്ലേ? ഞാൻ ഇവിടെ നിന്നൊന്നും ഉപയോഗിക്കുന്നില്ല. വനത്തിൽ പോയി കഴിഞ്ഞാൽ ഈ ഓക്സിജനും വായും എന്ന് പറയാ ജലവും ഇതൊക്കെ എവിടെ നിന്നാ കിട്ടുന്നത്? ഭഗവാൻ തന്ന സാധനമാണത് അല്ലേ? അത് ഞാൻ അപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നാലും അതാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ വനവാസത്തിൽ പോയി ഞാൻ പരിത്യാഗിയായെന്ന് പറയാൻ പറ്റില്ല. ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മള് അതിന് പറഞ്ഞത് ഇതിന് കുറെ തെറ്റിദ്ധാരണകളുണ്ട്. നമ്മള് വനവാസത്തിൽ പോയി, അതിനൊരു കഥ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് ഒരു വ്യക്തി ഇതുപോലെ തന്നെ ഒരു രാജാവ്, വലിയ ധനികൻ, എല്ലാതും ഉണ്ട് ആ വ്യക്തി ഒരു സുപ്രഭാതത്തിൽ തോന്നാണ് ഒക്കെ വിട്ടിട്ട് എന്ത് പറയാ പരിത്യാഗം, സന്യാസത്തിന് പോകാന്ന് വിചാരിക്കാം. അങ്ങനെ സന്യാസത്തിന് പോവാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ല. അപ്പൊ ഓട്ടോമാറ്റിക് ഭിക്ഷയാചിക്കും. അങ്ങനെ ഭിക്ഷയാചിക്കുന്ന സമയത്ത് ആള് പറയാണ്, ഭിക്ഷയാചിക്കുമെന്ന് പറയണം, എനിക്ക് കുറെ സ്വത്തുണ്ടായിരുന്നു, അതൊക്കെ വിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നത്. മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ പരിത്യാഗത്തിനൊന്നും ഒരു വാല്യമില്ല. മനസ്സിലായ? അത് ഏറ്റവും താഴ്ന്നുള്ള പരിത്യാഗം. പിന്നെ അതിൽ ഉയർന്ന പരിത്യാഗം ചിന്തിച്ചു കഴിഞ്ഞാലും, അതായത് വാനപ്രസ്ഥത്തിൽ പോയി കഴിഞ്ഞാലും അവിടെ നമ്മൾ എന്താണ്, ഭഗവാൻ തന്ന സാധനങ്ങള് ഭൗതിക ലോകം നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കണം അല്ലേ? അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്ന ലെവലല്ല. അപ്പൊ അതാണ് പറഞ്ഞത്, ഗൃഹസ്ഥർക്കും എന്ത് ചെയ്യാൻ പറ്റും, സന്യാസിയായി ജീവിക്കാൻ പറ്റും എന്ന് പറയുന്നത്. കാരണം അവനത് ഉള്ളോണ്ട് പരിത്യാഗം ചെയ്യണം.
എല്ലാം കൊണ്ടും. അല്ലാണ്ട് ഞാൻ വനത്തിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരിത്യാഗമാവില്ല. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതാണ് ഇതിൽ പറഞ്ഞത്. ഫസ്റ്റ് ഒരു ഗുരുവിനെ സമീപിക്കണം. അതാണ് തെളിവ്. ശരിക്കും ആ തെളിവാണ് ഭക്തി, അതാണ് ഗുരു. അപ്പൊ ഗുരുവിനെ സമർപ്പിക്കുക, അറിഞ്ഞ വ്യക്തിയെ കാലടിപ്പാടുകൾ പിന്തുടരണം. അതാണ് ഇതിൽ ഫസ്റ്റ് പറയുന്ന പോയിന്റ്. അപ്പൊ ഒരു യഥാർത്ഥ ആത്മഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കില്ലേ, അതിൽ പറഞ്ഞത് ജനനേന്ദ്രിയം, ജിഹ, ഉദര, ക്രോധം, മനസ്സ്, വാക്ക് എന്നിവയാണ് ഐന്ദ്രിയ സമ്പ്രത്തിന് സഹായമായി നിൽക്കുന്ന മധ്യവർത്തികൾ അഥവാ സഹായികൾ. ഇവയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞവർക്ക് ആർക്കും ലോകത്തെവിടെയും ശിഷ്യന്മാരായി സ്വീകരിക്കാം. അപ്പൊ ഒരു ഗുരുവിന്റെ യോഗ്യത ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ്. ഒരു സെക്കൻഡ്, ഞാൻ ഓക്കെ ഞങ്ങൾക്കുള്ള സംശയമാണ്. ഓക്കെ, രണ്ടാമത്തെ പാരഗ്രാഫിൽ വരുന്നുണ്ടത്. ഓക്കെ, അപ്പൊ ഈ 6 കാര്യങ്ങളാണ് നമ്മളിവിടെ പിടിച്ചു നിർത്തുന്നത് പറയുന്നത്. ഇതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞവൻ, അതിനെ കാട്ടിൽ പോയി നിയന്ത്രിക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ വീട്ടിൽ നിയന്ത്രിക്കണമെന്നൊന്നുമില്ല, എവിടെ വേണമെങ്കിലും നിയന്ത്രിക്കാം. അതിനുള്ള കഴിവ് ആർജിക്കുക. അങ്ങനെ ആർജിച്ച ഒരു വ്യക്തിയാണ് ശരിക്കും എന്ത് പറയുന്ന ഒരു ആത്മീയ ഗുരു അല്ലെങ്കിൽ ഉത്തമ അധികാരി എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് ശിഷ്യന്മാരെ സ്വീകരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ ആയിരിക്കണം നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും പിടിച്ച് ഗുരുവാക്കരുത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞ അങ്ങ ഗുരു, അങ്ങനെയല്ല. അതും അറിവുള്ളവർ നമുക്ക് പറഞ്ഞു തരും, നമുക്ക് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാം. നമുക്ക് ശിക്ഷാ ഗുരു അല്ലെങ്കിൽ അറിവ് ആര് പറഞ്ഞു തരുന്ന അറിവ് ഓക്കെ. അല്ലാണ്ട് എല്ലാവരും പിടിച്ചു ഇതൊക്കെ ഉള്ള കഴിവുള്ള വ്യക്തിയായിരിക്കും ആധ്യാത്മിക ഗുരു. ആ വ്യക്തിക്ക് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആത്മീയ ജീവിതത്തിന്റെ പുരോഗതി നിർണായകമായ ഒരു ഘട്ടമാണ് ഇത്തരം ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നത്. അപ്പൊ നമ്മൾ ആത്മീയമായിട്ട് ഉണർവ് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഘടകമാണ് എന്താണ് ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക. അതാണ് തെളിവ്. പിന്നെ അങ്ങനെ ഒരു ആത്മീയ ആചാര്യനെ കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിക്കുന്നവർ ആത്മപരിത്രാണത്തിനുള്ള പന്താവിനെ തരണം ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല. നല്ലൊരു കുട്ടീനെ നല്ലൊരു ടീച്ചർ എടുത്ത് വിട്ട പോലെ കുട്ടി നല്ലവണം, ടീച്ചറും നന്നാവണം, എന്നാലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായി അത്രയും പെർഫെക്റ്റ് ആയി തുടങ്ങി. അപ്പൊ നല്ല ഒരു ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാലോ അത് പരിപൂർണയിലേക്ക് എത്തും. അതാണ് ഫസ്റ്റ് പറയുന്നത്. നമ്മള് ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ഗുരു എന്ന് പറഞ്ഞാണ് തെളിവ്. സാക്ഷാൽ ഭഗവാൻ എന്താണെന്ന് പറയുന്നതാണ്. ഭഗവാൻ തന്നെയാണ് ഗുരു എന്ന് പറഞ്ഞത്. ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ്. അത്ര ഇമ്പോർട്ടന്റ്. നമുക്ക് ഭഗവാനെ കാണുന്നത് പോലെ തന്നെയാണ്, ഗുരുവിൽ കൂടിയാണ് നമ്മൾ ഭഗവാനെ നമുക്ക് കാണിച്ചു തരാണ്. ഇപ്പൊ ഈ ഫോട്ടോഗ്രാഫി കാണിച്ചിരിക്കുന്ന പോലെ തന്നെ. ഇപ്പൊ ശ്രദ്ധിച്ചാൽ അറിയാം. കാരണം ഒരു ശിഷ്യൻ ഗുരുവിനെ കാണാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിറകിലേക്ക് ഇങ്ങനെ പോയി ലാസ്റ്റ് ഭഗവാനെ കാണുന്നത് പോലെയാണ്. അതാണ് ഇതിൽ പറഞ്ഞ ഒരു ഗുരുവിന്റെ ഇമ്പോർട്ടൻസ് വളരെയധികം ഉണ്ട്. അതാണ് തെളിവ്. ഭക്തിയുടെ തെളിവ് എന്ന് പറഞ്ഞാൽ ഒരു ഗുരുവിനെ കിട്ടാ നമ്മൾ ആ ഭക്തി പ്രാക്ടീസ് ചെയ്യാം. അതാണ് പറയുന്നത്. പിന്നെ അടുത്ത പറയുന്നത് ആത്മീയ ആചാര്യനുള്ള പ്രാരംഭ ഉപദേശ സ്വീകരണവും നിർദ്ദേശങ്ങളും കൈക്കൊള്ളുക. ഇത് ഭക്തിയിലേക്ക് നമ്മൾക്ക് വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതൊക്കെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പല ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായി മാത്രമല്ല, പരമാത്മായ ഭഗവാന്റെ പ്രതിനിധി കൂടിയായിട്ടാണ്. അതിന് പറഞ്ഞു ഭഗവാൻ തന്നെ പ്രതിനിധി എന്ന് പറയുമ്പോൾ ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളിപ്പോ നമ്മുടെ ഇന്ത്യയിലത്തെ പ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അമേരിക്കയിലേക്ക് ഇന്ത്യൻ പ്രതിനിധി അയച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിനെ കാണുന്നത് ഇന്ത്യ ആയിട്ടാണ്. ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്യുന്നു, അല്ലെ? റെപ്രസെന്റ് ചെയ്യുന്നു, പ്രതിനിധിയാണ്. അതേപോലെ തന്നെ ആത്മീയ ഗുരു എന്ന് പറഞ്ഞത് ഭഗവാനെ പ്രസന്റ് ചെയ്യാനാണ്, ഭഗവാന്റെ എന്താ പറയുന്ന പ്രതിനിധിയാണ്. അത്ര ഇമ്പോർട്ടൻസ് ആർക്കുണ്ട്? ആത്മീയ ഗുരുവിനുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വെറും ഒരു ഗുരു എന്നുള്ള രീതിയിലല്ല, ഭഗവാനായിട്ട് തന്നെ കാണണം. ഭഗവാൻ പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ. അത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ നമ്മളെ ഗുരു മഹാരാജാവ് നമ്മളോട് ഇത്ര പറഞ്ഞത് 2000 ഭാഗവത അങ്ങാണ്ടാണ് പറഞ്ഞത്. ടാർഗറ്റ് കൊടുത്തത് എവിടേക്ക്? ഇസ്കോൺ മാംഗ്ലൂരിന്. നമുക്ക് തന്നത് അതില് ഇസ്കോൺ മാംഗ്ലൂർ 250 ഭാഗവത. അപ്പൊ നമ്മൾ ഏകദേശം 1000 തോന്നുന്നുണ്ട്. അപ്പൊ ഗുരു പറയുന്നത് ഭഗവാൻ പറയുന്ന പോലെയാണ്. അപ്പൊ നമ്മൾ കൊണ്ടാവുന്നത് എന്നാണ് ക്ലാസ്സിൽ പറഞ്ഞത്, നമുക്ക് കൊണ്ടാവുന്നത് ഗുരുവിന് വേണ്ടി. ഗുരു എന്ന് പറഞ്ഞത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പറഞ്ഞപ്പോ അങ്ങോട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആത്മീയ ഗുരുവിന്റെ തികഞ്ഞ ഭക്തി ആദരങ്ങളോട് ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോട് പാരായണം ചെയ്യണം.
അപ്പൊ നമ്മള് ആത്മീയ ഗുരുവിൽ തികഞ്ഞ ഭക്തി ആദരകളോടുകൂടി ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോട് അപ്പൊ നമ്മൾ ഒരു ഗുരുവിനെ സങ്കല്പിച്ചിട്ടായിരിക്കണം നമ്മൾ ഭാഗവതം അടക്കം പാരായണം ചെയ്യേണ്ടത്. ഗുരുവിൽ കൂടിയേ നമുക്ക് ലഭിക്കുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മ ഗുരുവിന്റെ പ്രണാമമന്ത്രം ആദ്യം ചൊല്ലാം എന്തൊരു കാര്യത്തിനും, അല്ലേ? ആദ്യം ഗുരുവിന്റെ പ്രണാമമന്ത്രം ചൊല്ലിട്ടാണ് പിന്നെ ഭഗവാന്റെ പ്രണാമമന്ത്രം ചൊല്ലാം. അത് ഇതാണ് കാര്യം. ആ ഗുരുവിൽ കൂടിയാണ് നമുക്ക് ഗുരുവിനോട് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. ഗുരുവിന്റെ കൈ പിടിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അല്ലാണ്ട് ഭഗവാന്റെ കൈ പിടിക്കാനുള്ള നേരിട്ടുള്ള കഴിവ് നമുക്കായിട്ടില്ല. ആത്മീയ ആചാര്യനെ തൃപ്തനാകുക എന്നായിരിക്കണം ശിഷ്യന്റെ മനോഗതിയും ലക്ഷ്യം. അതോടെ ആത്മജ്ഞാനം എന്തെന്നറിയാൻ അത് വളരെയേറെ സഹായിക്കും. വേദങ്ങളും ഇക്കാര്യം എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും പറയുന്ന പോയിന്റ് അതാണ്. കാരണം എന്താണ്? ശരിക്കും ആത്മീയ ആചാര്യനെ സന്തോഷിപ്പിക്കുക, അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതില്ല. ആത്മീയാചാര്യൻ എന്തിനാണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള വ്യക്തിയാണ്. ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായ ഭക്തിവിശ്വാസമുള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ വെളിപ്പെട്ട് കിട്ടുമെന്ന് രൂപഗോസ്വാമി തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കാര്യം, ഭഗവാനിലും ആത്മീയ ആചാര്യനിലും കുറച്ചൊരു വിശ്വാസമുള്ള വ്യക്തിയായിരിക്കണം. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും വെളിപ്പെട്ട് കിട്ടും. അപ്പൊ നമ്മൾ അതിൽ പറഞ്ഞു, നമ്മൾ ഈ പതുക്കെ ഒക്കെ വരുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണ്? സാധന. അത് ചെയ്ത് മാത്രമേ പതുക്കെ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻസ് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ് കറക്റ്റായിട്ട് ഉപയോഗിക്കാം. അടുത്ത് പറഞ്ഞത് ഭക്തിവിശ്വാസങ്ങളോടുള്ള ആചാര്യ സേവ. ആചാര്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞതിന് തുല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണൻ ഉദ്ധവരെ ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല, ഞാനായിട്ട് തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഭാഗവതത്തിൽ പറയുന്നതാണ്. നമ്മളത് പഠിച്ചതാണ്. ഭഗവതിലും തത്വത്തിൽ പ്രണിപാതേന പരിപ്രശ്നയ സേവയ, അല്ലെ? ഒക്കെ നമ്മൾ പഠിച്ചാണ്. അത്ര ഇമ്പോർട്ടൻസ് ആർക്കുണ്ട്? ഗുരുവിനുണ്ട്. ഭഗവാൻ തന്നെ. ഭഗവാന്റെ ഗുരു ആരാ? സന്ദീപന മഹർഷി, അല്ലെ? അപ്പൊ ഭഗവാൻ തന്നെ ഗുരുവിനെ സ്വീകരിച്ചിട്ട് നമുക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഗുരുവിനുണ്ടെന്ന് പറയാണ്. അപ്പൊ ഭാഗവതത്തിലും ഭഗവാൻ പറയാണ്, ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കാണ്, ഗുരുവിനെ എന്റെ പ്രതിനിധി ആയിട്ടല്ല കാണേണ്ടത്. ശരിക്കും പ്രതിനിധിക്കാണ്. ഒരിക്കലും ഗുരുവും ഭഗവാനും ഒന്നല്ല. അതപ്പോ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഗുരു വേറെ, ഭഗവാൻ വേറെ. അപ്പൊ ഭഗവാൻ പറയാണ്, ഗുരു ആയിട്ടല്ല നിങ്ങൾ കാണേണ്ടത്, അല്ലെ പ്രതിനിധി ആയിട്ടല്ല, ഞാനായിട്ട് തന്നെ കാണണമെന്ന് പറയാം. അതിന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഗുരുവിനും ഭഗവാനും ഒരേ ഇതല്ല. ഗുരു വേറെ, ഭഗവാൻ വേറെ. പക്ഷെ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണാണ് ഗുരുവിന്. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതരുത്. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല. അതെപ്പോഴും നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ, എവിടെ കാട്ടിപ്പോയാലും നമ്മൾ ചിന്താഗതി കാട്ടിപ്പോയി തപസ് ചെയ്താൽ മാത്രം സന്യാസി ആവുള്ളൂ. അല്ലാത്തവരെ നമ്മൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല. കാവി ഡ്രസ് ഇടണം, പിന്നെ ചന്ദനം തേക്കണം, ഭസ്മം ഇടണം, രുദ്രാക്ഷ അണിയണം, ഇതൊക്കെയാണ് നമ്മളെ സങ്കല്പം, അല്ലേ? അപ്പൊ അത് അത്രയും അങ്ങനെ ഒന്നല്ല ഇതിൽ. അതാണ് ഇത് പറഞ്ഞത്. ഇതൊക്കെ ചെയ്തിട്ട് പല പ്രശ്നങ്ങളും കാട്ടുന്നവരുണ്ട്. അപ്പൊ അതല്ല. ശരിക്കും ഒരു ആത്മീയ ഗുരു എന്ന് പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യനായിരിക്കില്ല. ആ വ്യക്തി നമ്മളെ കൂടെ ഇടപെട്ടാലും ആ വ്യക്തി സാധാരണ മനുഷ്യനായിരിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ ഒരിക്കലും ആത്മീയ ആചാര്യന് അസൂയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ കഴിയില്ല. കാരണം ആത്മീയ ആചാര്യന്റെ അവൽക്കിൽ എത്താനൊക്കെ നമുക്ക് പറ്റില്ല. അപ്പൊ അസൂയോ ഈർഷ്യ ഒന്നും പാടില്ല. അതിന് സേവ, ആചാര്യ സേവ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ആത്മീയ ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരും സേവിക്കാനാവും. അപ്പൊ ആത്മീയ ആചാര്യൻ എന്താണ്? ദേവന്മാരെ തുല്യ. നമുക്കറിയാം അത്രയും സാത്വികമായിട്ടുള്ള ഗുണം ഉണർന്നവർക്കേ ആത്മീയ ആചാര്യനാവുള്ളൂ. അപ്പൊ അതിന് ദേവന്മാരെ പോലെ തന്നെയാണ് ആര്? ആചാര്യന്മാര് എന്ന് പറയാണ്. അപ്പൊ ആചാര്യനെ സേവിക്കുന്നത് എല്ലാ ദേവന്മാരെ സേവിക്കുന്നത് പോലെ തന്നെയാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഭഗവാനെ സേവിക്കുന്നത് പോലെയാണ്. അതാണ് ആചാര്യ സേവയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് പറയുന്നത്. അവർക്ക് വേറെ ഒരു ലക്ഷ്യമില്ല. നമ്മൾ ഇന്നാള് പറഞ്ഞു, മഹാരാജാവാണവര്. എല്ലാതും ഉള്ള വ്യക്തിയെ മഹാരാജാവെന്ന് പറയുള്ളൂ, അല്ലെ? ഗുരു മഹാരാജ എന്ന് നമ്മൾ പറഞ്ഞപ്പോ തന്നെ, അല്ലെ? എല്ലാതും ഉള്ള വ്യക്തിയാണ് ഗുരു മഹാരാജാവ്. ഇപ്പൊ എന്താണ് മഹാരാജാവ് എന്ന് പറഞ്ഞാൽ എല്ലാതും ഉള്ള വ്യക്തി. ഏത്? ആത്മീയത, അല്ലാണ്ട് ഭൗതികത അല്ല. നമ്മളെ മഹാരാജാവ് എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാതും ഉള്ള വ്യക്തിയാണ്. പക്ഷെ അതല്ല ശരിക്കുള്ള മഹാരാജാവ് എന്ന് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മള് പുണ്യാത്മാക്കളുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. പറഞ്ഞത് ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നു.
പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താൻ ഒരു മഹാഭക്തനാണ് നടിക്കുന്നവരുടെ പ്രവൃത്തികൾ ഭക്തിയുദ്ധ സേവനത്തിന് പുരോഗതിക്ക് ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതേണ്ട. മറിച്ച് ആത്മാർത്ഥമായ ഭക്തിയുദ്ധേശനം അഭ്യസിക്കുന്നവർക്ക് ശല്യമുണ്ടാക്കാനേ അത് സഹായിക്കൂ. ഇതാണ് പ്രശ്നം. നമ്മളെ വിചാരം നമ്മൾ വലിയ ഭക്തരാണെന്ന്, അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാ, ക്ലിയർ കട്ട്. കാരണം ഇതിന് കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾ പാലിക്കാതെ ഭഗവാൻ എന്റെ കയ്യിലാണ്, ഞാൻ പറഞ്ഞത് ഭഗവാൻ കേൾക്കുള്ളൂ എന്നൊക്കെയുള്ള ചിന്താഗതി ഉണ്ടല്ല പലരും നമുക്ക് കാണാം, അല്ലേ? ഭഗവാൻ എന്റെ അടുത്ത് വരുള്ളൂ, ആരെ അടുത്തും പോവില്ല, എന്നോടാണ് സ്നേഹം, ഒന്നുമല്ല. അതൊക്കെ തെറ്റാണ്. അതൊക്കെ എന്താണ്? സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് സേവിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെയല്ല. കാരണം അതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽ കൂടെ തന്നെ പോണം, എന്നാലേ ഭഗവാനെ കിട്ടും. ഭഗവാൻ അത്ര ഉയർന്ന വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ഇഷ്ടത്തിനൊന്നും കിട്ടൂല. നമ്മൾ അത്ര ഉയർന്നു കഴിഞ്ഞു, ഓക്കെ. അല്ലാത്തടത്തോളം കാലം നമുക്ക് ഭഗവാനെ ലഭിക്കില്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അത് നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ എന്ന് പറയുന്നു. ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അതാണ് നമ്മളോട് പറഞ്ഞ പുണ്യാത്മാക്കളുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഭക്തന്മാർ എന്താ ചെയ്യുന്നത് അതേപോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അത് ഞാൻ പറഞ്ഞു, പുണ്യാത്മാക്കൾ ചെയ്യുന്ന അതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. അവർ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ഇന്നലെ കഥ പറഞ്ഞില്ലേ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂട്ടുകാരന്റെ കഥ എന്ന് പറഞ്ഞ പോലെയോ, അല്ലെങ്കിൽ നമ്മുടെ പരമശിവൻ പിന്നെ വിഷം കഴിച്ച പോലെയോ, മനസ്സിലായോ? നമ്മൾ അതേപോലെ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? അപ്പൊ അതിന് വെറുതെ കാലടിപ്പാടുകൾ പിന്തുടരാന്ന് പറഞ്ഞ് അവരെ അനുകരിക്കാന്നല്ല, അനുകരിക്കരുത് ഒരിക്കലും. നമ്മൾ അവര് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കാം. പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളും അനുസരിക്കാത്തവർ സഹജീവികളാണ്. നമ്മളെ നിയമങ്ങള് നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ പോലെ ചെയ്താൽ മതി. നമ്മൾ അത്ര ലെവലിലൊന്നും ആയിട്ടില്ല. ഇതിൽ ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ. അപ്പൊ എന്ത് ജോൺ എന്ന് പറഞ്ഞാൽ പോരെ? ശരി, നിങ്ങൾ ജോൺ എന്ന് പറഞ്ഞാൽ ഭഗവാനെ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഭഗവാനെ കിട്ടണമെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലണം. അല്ല നിങ്ങൾക്ക് രാമാന്ന് വേറെ എന്തെങ്കിലും എന്തുകൊണ്ട് രവി ഏത് വേണം നിങ്ങൾക്ക്, അത് നമ്മളിഷ്ടം. ഇതൊന്നും എന്തായില്ല, മന്ത്രങ്ങളല്ല. മന്ത്രം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭാഷയാണ്. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താണ്, അത് നമ്മൾ ഗ്രന്ഥങ്ങൾ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യാം. നമുക്കറിയാലോ, വേറെ രീതി പറയുമ്പോൾ നമ്മള് എത്ര വർഷങ്ങളാണ് സാധാരണ എല്ലാവരും നോക്കി എത്ര വർഷങ്ങളാണ് നമ്മൾ ഇപ്പൊ നമ്മളെ അറിവ് തന്നെ അറിയാം. നമ്മൾ ഇതനുസരിച്ച് തന്നെ 10,000 വർഷങ്ങളായി ഇതിങ്ങനെ പോകണം. അപ്പൊ എത്ര കമ്മ്യൂണിക്കേഷൻസ് ഇങ്ങനെ പോയി, ഇത് മാറുന്നില്ല. അപ്പൊ അതിന്റെ ഇതുള്ള കാരണം കൊണ്ടാണ്. അതിലേക്ക് ഞാൻ പോണില്ല. ഹരേഷ്ണം രൂപഗോസ്വാമി പറയുന്നത് ബുദ്ധന്റെ അനുയായികളെ ഭക്തന്മാരെ അംഗീകരിക്കാൻ പാടില്ല എന്നാണ്. ബുദ്ധന് കൃഷ്ണനെ അവതാരം അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം അവതാരങ്ങളുടെ അനുയായികൾ വേദജ്ഞാനത്തിൽ വളരെ പിന്നിലാണ്. ബുദ്ധ ദർശനം നാസ്തികരെ വിഭ്രമിക്കാനുള്ളതാണ്, അതുകൊണ്ട് അത് സ്വീകാര്യമല്ല. അപ്പോ നമ്മള് ഒരേ കാലഘട്ടത്തിലും ഓരോ അവതാരങ്ങളാണ്. അപ്പോ ആ സമയത്ത് ഏത് ബുദ്ധൻ അവതരിച്ച സമയത്തുള്ള കാലഘട്ടമല്ല ഇപ്പോഴും. അപ്പൊ ഓരോ കാലഘട്ടത്തിലും ഓരോ അവതാരങ്ങൾ വരുന്നതാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അത് ശരിയല്ലേ? അത് അന്നത്തെ കാലത്ത് അന്ന് ശരി, ഇന്ന് അത് ശരിയല്ല. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരണം. അതാണ് പറഞ്ഞത്. നമ്മൾ കുറെ പല സ്ഥലത്തും പല നിയമങ്ങൾ ഉണ്ടല്ലോ, അതിലെ പോയാലും ഭഗവാൻ കിട്ടില്ല, ഭഗവാനെ കിട്ടില്ല. ഭഗവാൻ കിട്ടണമെങ്കിൽ നമ്മൾ വേദത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മൾ പോവാ, അപ്പൊ നമുക്ക് കിട്ടും. അതിപ്പോ ബുദ്ധമതം ആരെങ്കിലും പല ഇതുണ്ട്, അത് അവരെ വേദമതം ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് കടക്കണ്ട. നമ്മൾ ഇതാണ് ആഗ്രഹം എന്ന് വെച്ചാൽ ഇതേ വഴിക്ക് പോവാം. വേദങ്ങളിലാണ് കണക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദങ്ങൾ അനുസരിച്ച് പോവാം. അതാണ് പറഞ്ഞത്. അവതാരമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ബുദ്ധമതം പോരെ, ഏത് മതമായാലും എടുത്തോ. അപ്പൊ അതിൻ്റെതായ പ്ലസ് അതിന് കിട്ടും, അത് അക്സെപ്റ്റ് ചെയ്തോ, കുഴപ്പമില്ല. അല്ലാതെ ഇത് അതിന് ബുദ്ധ ദർശനം നാസ്തികരെ വിഭ്രമിക്കാനുള്ളതാണ്. ഞാൻ അന്ന് പറഞ്ഞത് ജസ്റ്റ് നമ്മൾ ഇതിനെ ഒരു ക്ലാസ്സിലും ജസ്റ്റ് ഞാൻ പറഞ്ഞാണ്. ദർശനങ്ങൾ നമ്മൾ നാസ്തിക ആസ്തിക ദർശനങ്ങളുണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് ഇതൊക്കെ, നാസ്തിക ദർശനങ്ങളിൽ വരുന്നതാണ് ഇതൊക്കെ. നിത്യമായ മതതത്വത്തെ കുറിച്ചുള്ള അന്വേഷണം, നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഭക്തിയുദ്ധ സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധിക്കും. നാരദീയ പുരാണത്തിലെ കോട്ടിംഗ് ആണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറയാം എത്ര കോട്ടിങ്, പല കോട്ടിങ്ങുകളും വരുന്ന കാണതില്. നാരായണ പുരാണം, അത് നാരദീയ പുരാണം, അതുപോലെ തന്നെ എന്താ പറയുക പത്മപുരാണം, സ്കന്ദപുരാണം. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു ക്ലാസ്സിൽ പറഞ്ഞു 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, 4 വേദങ്ങൾ, ഇങ്ങനെ പറഞ്ഞു നമ്മൾ, അല്ലെ?
അപ്പൊ ഇത്രയധികം പഠിച്ചതിന് ശേഷമാണ് ആചാര്യ ഈ എല്ലാ പുരാണങ്ങളും വായിച്ച് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എടുത്ത് അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പം നാട്യ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള ഒരു കോട്ടിങ് മാത്രമേ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഭക്തിയുദ്ധ സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നതിന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ സാധിക്കും. എല്ലാ ഉദ്ദേശങ്ങളും നമുക്ക് ലഭിക്കുന്ന പറയുന്നത്. പിന്നെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധ ഭൗതികമായ ആന്തരിക സുഖ അനുഭൂതികൾ ഉപേക്ഷിച്ച് ഭക്തിയുദ്ധ സേവനത്തിൽ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായി വിഷ്ണു ലോകത്തിന്റെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് എന്ന് പത്മപുരാണം പറയുന്നു. അതിന് മുന്നേ എന്താ പറഞ്ഞ നാരദീയ പുരാണം, ഇതേതാണ് പത്മപുരാണം. അപ്പൊ ഒരേ പുരാണങ്ങൾക്ക് നമുക്ക് ഔട്ട് ചെയ്ത് പറയാണ്. കാരണം ഭഗവാന് വേണ്ടി എല്ലാതും ഉപേക്ഷിക്കാൻ കഴിയുന്ന വ്യക്തികൾക്ക് എന്താണ് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ കാത്തു നിൽക്കാണ് എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കരുത്. കാരണം ഇത് ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുമല്ലേ, ജനന സമയത്ത് നമ്മളെല്ലാതും മറന്നു പോവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതേവരെ നമുക്ക് കാര്യങ്ങൾ ഓർമ്മയുണ്ട്, ഈ ലോകത്ത് വരാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ വരുന്ന സമയത്ത് ശരിക്കും ജനനത്തിന്റെ വിഷമവും മരണത്തിന്റെ വിഷമവും ഒരേപോലെയാണ്. ജനിക്കുന്നത് കരഞ്ഞിട്ടാണ് അല്ലെ. അപ്പൊ എന്താണ്, അത്രയും ബുദ്ധിമുട്ടാണ്. വന്നു കഴിഞ്ഞു കഴിഞ്ഞാലോ നമ്മൾക്കറിയാം ജനിച്ചു കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താണ്. നമ്മ ജനിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുടെ ചിന്ത ആലോചിച്ചൊക്കെ, അവന് വിശപ്പ് എന്താണെന്ന് പറയാൻ പറ്റില്ല, വേദന എന്താണെന്ന് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. നമ്മൾ എന്ത് കൊടുക്കണം അവൻ കഴിയും, അല്ലെങ്കിൽ അവൻ കരയും. അതുപോലെയാണ്. അതാണ് ശരിക്കും ഭൗതികാവസ്ഥ എന്ന് പറഞ്ഞു തരാണ്. മനസ്സിലായി? അപ്പൊ ആ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ എന്നെ ഭൗതികലോകത്തിലേക്ക് വിടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പോന്നു കഴിഞ്ഞ് പിന്നെ മായയിലേക്ക് വീഴാണ്. നമ്മൾ മായാലോകത്തിലേക്ക് വീഴാണ്. അതല്ലേ സുഖദേവ ഗോസ്വാമിയുടെ കഥ നമുക്കറിയാലോ അല്ലെ. 16 വർഷം ഇവിടേക്ക് കടക്കാം, അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ഇവിടെ വന്ന പ്രശ്നം സുഖദേവ ഗോസ്വാമിക്ക് അറിയാം. മനസ്സിലായി? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമ്മള് എന്താണ്, കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായി ത്യജിക്കാനുള്ള സന്നദ്ധ നമുക്കുണ്ടായിരിക്കണം. പിന്നെ അടുത്ത് പറയുന്നത് ഓക്കെ, ഒരു സെക്കൻഡ്. അടുത്തത് പുണ്യഭൂമിയിലെ വാസം. ഓക്കെ, ഒരു ശേഷം പ്രഭു അതിനകത്ത് വേറൊരാളുണ്ടല്ലോ, നത്തിങ് ഫോൺ എന്ന് പറഞ്ഞൊരെണ്ണം ഒരാള് കയറിയില്ല. ഒരു ശേഷം ഞാൻ റിമൂവ് ചെയ്തോണ്ട് ഒരു ശേഷം അങ്ങോട്ട് മാറിപ്പോണ ആരെങ്കിലും കയറുന്നുണ്ടാവും. നത്തിങ് ശിവമാതാജി അല്ലേ? ആണോ? നത്തിങ് ഫോൺ ആരാ? ശിവമാതാജി തോന്നണു. അതെ, കുഴപ്പമില്ല. ശരി. അതെ മാതാജിമാരെ, എന്റെ ഫോൺ ഇങ്ങനെ വന്നത് എനിക്ക് അറിയില്ലായിരുന്നു. പെരുമാറ്റിട്ടു മാതാജി. അപ്പൊ പെരുമാറ്റിട്ടു. ഓക്കെ, ഇതില് ഏഴാമത്തെ പുണ്യമാസത്തിൽ അത് വായിച്ചോളൂ. ഏഴാമത്തെ, അതായത് 81ാമത്തെ പേജില് പുണ്യഭൂമിയിലെ വാസം. പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായി വൈകുണ്ഠ ലോകവും അല്ലെങ്കിൽ സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. ബ്രഹ്മപുരാണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: പുരുഷോത്തമ ക്ഷേത്രത്തിന്റെ, അതായത് 18 ചതുരശ്ര മൈൽ വിസ്താരമുള്ള ഭഗവൻ ജഗന്നാഥന്റെ ക്ഷേത്രം സർവാതിശായിയായ പ്രാധാന്യം ശരിക്ക് വർണ്ണിക്കാനാവില്ല. ഉപരിലോകത്തു നിന്ന് ദേവന്മാർക്ക് പോലും ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ കഴിയും. അതായത് ജഗന്നാഥപുരിയിലെ ആളുകളെ ദേവന്മാർ കാണുന്നത് ചതുർബാഹുവായ വൈകുണ്ഠന്റെ രൂപത്തിലാണ്. അടുത്ത വായിക്കണം പ്രഭു. നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ സൂതഗോസ്വാമി ശ്രീമദ് ഭാഗവതം ചൊല്ലിക്കേൾപ്പിച്ച് ഗംഗാനദിയുടെ പ്രാധാന്യം വ്യക്തമാക്കി. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പൗത്രീകരിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിപ്പോ പുണ്യമാസത്തിലെ
പുണ്യഭൂമിയിലെ വാസം അല്ലെ. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മൾ എത്രയും സമയം നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ അത്ര അതിന് സാധാരണ രീതിയിൽ പലരും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോയി താമസിക്കണതിന്റെ ഒരു കാര്യം തന്നെ. കാരണം ഇതിൽ പറഞ്ഞ ധാരകിൽ 6 മാസമോ 1 മാസമോ 1 വർഷമോ താമസിക്കുന്നവർക്ക് വൈകുണ്ഠ ലോകവും സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. ഇപ്പൊ സ്കന്ദപുരാണത്തിലെ കോട്ടിങ്ങാണ്. നമ്മൾ അതിനു മുന്നേ ഇതാണ് പത്മപുരാണം, അങ്ങനെ പല പുരാണങ്ങളിൽ പറഞ്ഞിട്ട് അറിയണം. കാരണം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഉണ്ടായ സ്ഥലം, ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലം, ആ സ്ഥലങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവാത്തതാണ്. അത് ആത്മീയ തലത്തിലുള്ള സ്ഥലമായിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനത്തെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായി ആത്മീയമായിട്ട് ഉണർവ് കിട്ടും. ഒന്നാമത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാർ അവിടെ ചെല്ലാന്ന് പറഞ്ഞാൽ ഭക്തന്മാരെ സംഗമത്തിലേക്ക് പോകണം നമ്മൾ. അപ്പൊ ഭക്ത സംഗമം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയും. പിന്നെ അടുത്ത പുരാണം ബ്രഹ്മപുരാണം. ബ്രഹ്മപുരാണത്തിൽ പറയുന്നതാണ് ഏത് ഇവിടെ ജഗന്നാഥ ക്ഷേത്രത്തെ പറ്റി പറയാണ്. ഇപ്പൊ ജഗന്നാഥ ക്ഷേത്രം നമ്മള് കേട്ടിട്ടില്ല, 4 ക്ഷേത്രങ്ങള് നമ്മൾ സന്ദർശിക്കണം എന്നാണ് പറയാ മെയിൻ ആയിട്ട്. ഏതൊക്കെയെന്ന് അറിയാം? ജഗന്നാഥ ക്ഷേത്രം, പിന്നെ അതൊരു യുഗങ്ങളായിട്ട് തന്നെ ബന്ധമുണ്ട്. ദ്വാരക, വൃന്ദാവനം അല്ല, വൃന്ദാവനം വൈഷ്ണവർക്കുള്ളതാണ് ജനറൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ. പിന്നേതാ? തിരുപ്പതി അല്ല, ബദ്രിനാഥ്. പിന്നെ രാമേശ്വരം. ഈ 4 ക്ഷേത്രങ്ങളും നമ്മള് ചാർധാമുകളല്ലേ പ്രഭുജി? ചാർധാമുകൾ, ചതുർധാം എന്ന് പറയാം നമുക്ക്. ഈ നാല് ധാമുകൾ നമ്മള്, അതായത് ഓരോ ചതുർധാം എന്ന് പറയുമ്പോ അവിടെ പോകുമ്പോ ബദ്രിനാഥ് കേദാർനാഥ് അങ്ങനെ മാറും. അതെല്ലാം പറയുന്നത് ഈ 4 സ്ഥലങ്ങൾ, അതായത് 4 ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിക്കണം. അതില് ഓരോ ക്ഷേത്രത്തിനും ഓരോ യുഗങ്ങളായിട്ടാണ് ബന്ധം. അതായത് ജഗന്നാഥപുരി എന്ന് പറയുമ്പോൾ അത് കലിയുഗത്തിലുള്ളതാണ്, കലിയുഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇത് ഏതാ രാമേശ്വരം ത്രേതായുഗം, ദ്വാപരയുഗം, ദ്വാപരയുഗം, മറ്റേത് സത്യുഗം, ഏത് ബദ്രിനാഥ്. അപ്പൊ ഈ 4 യുഗങ്ങളിൽ കൂടെ നമ്മൾ യാത്ര ചെയ്ത പോലെയാണ്. പിന്നെ അതിൻ്റെതായ കഥകളൊക്കെ അതിലുണ്ട്. അപ്പൊ 4 ക്ഷേത്രങ്ങൾ. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം നമ്മളെ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഇമ്പോർട്ടൻസ് അതാണ്. ജഗന്നാഥ ക്ഷേത്രത്തിന് കലിയുഗത്തില് പോകേണ്ട ക്ഷേത്രമാണ്. അപ്പൊ ഭയങ്കര കഷ്ടമാണ്. ചൈതന്യ മഹാപ്രഭു ഏറ്റവും കൂടുതൽ ആള് നിന്നിരുന്ന സ്ഥലം അതെവിടെയാണ്? ജഗന്നാഥപുരിയിലാണ്. പുരിയിലാണ് ഏറ്റവും കൂടുതൽ കാലം വസിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ കുറെ വർണ്ണനകളും കുറെ കാര്യങ്ങളും നമുക്ക് അതിൽ കാണാൻ പറ്റും. അതാണ് പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ഉള്ള കാരണമാണ് പുരി ലോകത്ത് നിന്ന് ദേവന്മാർക്ക് പോലും ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ കഴിയും. അത്ര ഇമ്പോർട്ടൻസ് ജഗന്നാഥ് പുരിക്കുണ്ട് എന്ന് പറയുന്നത്. ജഗന്നാഥപുരിയിലെ ആളുകൾ ദേവന്മാരെ കാണുന്നത് ചതുർബാഹുവായ വൈകുണ്ഠ രൂപത്തിലാണ്. ജഗന്നാഥപുരിയിലെ ആളുകളെ അത്ര ഇമ്പോർട്ടൻസ് ജഗന്നാഥപുരിക്കുണ്ട്. കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ നടന്ന കുറെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് അവിടെയാണ്. പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞത് ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാ നദിയുടെ ജലത്തിന്. അപ്പൊ നമുക്കറിയാം ഗംഗ എവിടെന്നാ വരുന്നത്? ശരിക്കും ഭഗവാന്റെ കാൽപാദത്തിൽ. അതുകൊണ്ടാണ് നമ്മളെ ഗംഗ നമുക്ക് ഗംഗയിൽ പോയി മുങ്ങിക്കഴിഞ്ഞാൽ ഗംഗ നമ്മളെ പരിശുദ്ധീകരിക്കും. പക്ഷെ ഗംഗനെ പരിശുദ്ധീകരിക്കുന്ന ആരാ? ഭഗവാന്റെ കാൽപാദത്തിൽ നിന്നാണ് ഗംഗ വരുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ കാൽപാദം ഗംഗയിൽ തൊട്ടിട്ടുണ്ട്. അതിന്റെ കഥ വേറെ ഉണ്ട്. അതായത് ശരിക്കും ഗംഗാ നദി വരുന്നത് നമ്മളാ ഭഗീരഥൻ കൊണ്ടുവരുന്നതൊക്കെ ഉണ്ടല്ലോ, ആകാശഗംഗ. അതായത് ഭൂമിയിലേക്ക് വരുന്ന മുന്നേ ആകാശഗംഗയായിരുന്നു. ഭൂമിയിലേക്ക് വന്നതിന് ശേഷമാണ് ഗംഗ എന്ന് പറയുന്നത്. ഈ ഗംഗ തന്നെ ഭാഗീരഥി, സോറി ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. പിന്നെ എന്താ
നമ്മള് സൃഷ്ടി നടക്കുന്ന സമയത്തുണ്ടല്ലോ, സൃഷ്ടിയില് ഈ ഇതുപോലെ തന്നെ ഭാമനന്റെ കഥ അറിയാലോ. അപ്പൊ ഇങ്ങനെ കാലും നഖം കൊണ്ട് പൊട്ടിയിട്ട് കേട്ടിട്ടില്ല അത്? ഇല്ല, ഇല്ല, അത് കേട്ടിട്ടില്ല പ്രഭു. അത് കേട്ടിട്ടില്ല പ്രഭു. അതായത് നമ്മള് വാമനായപ്പോ 3 സ്ഥലങ്ങൾ അളക്കുമല്ലോ. അങ്ങനെ അളക്കുന്ന സമയത്ത് കാലിന്റെ നഖം കൊണ്ട് പൊട്ടിയിട്ട് അതിന്ന് വരുന്നതാണ് ശരിക്കും വെള്ളം. അതാണ് ഗംഗ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കഥ ഉണ്ട്. പെരുവിരൽ താന്ന് അല്ലേ പ്രഭു? എന്താ പെരുവിരൽ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ശരിക്കും ഭഗവാൻ എവിടെയുള്ളത്? ഏത് സമുദ്രത്തിലാണ്? ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു അല്ലേ? ആ ഗർഭോദാശയം, അതായത് വെള്ളത്തിൽ കിടക്കണം. ആ വെള്ളമാണ് ഭഗവാന് ചുറ്റുമുള്ള വെള്ളമാണ് ശരിക്കും ഈ ഗംഗ എന്ന് പറയുന്നത്. അപ്പൊ അതിന്ന് പൊട്ടി താഴ്ത്തേക്ക് വീണിട്ടുള്ളതാണ് ഏത് ശരിക്കും ഭഗവാന്റെ ആയ സ്ഥലം. ഏത്? ഗംഗാ നദി എന്ന് നമ്മൾ പറയുന്നത്. നമ്മ ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു എന്നൊക്കെ പറയുമ്പോള് ആ വെള്ളമാണ് അത് ശരിക്കും അല്ലേ? സമുദ്രമാണ്. ആ സമുദ്രത്തിന്റെ പാർട്ടാണ്, അതിന്റെ ഒരു അംശം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന ഗംഗ. അപ്പൊ ഭഗവാൻ ടച്ച് ചെയ്ത് കിടക്കുന്ന കാരണം കൊണ്ടാണ് ഇത് മുഴുവൻ എന്താണ് പരിശുദ്ധീകരിക്കുന്നത്. നമ്മളെല്ലാതും ഭഗവാനെ അർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ പരിശുദ്ധീകരിക്കുന്നു പറഞ്ഞതിന്റെ കാര്യം എന്താണ്? കാരണം ഭഗവാൻ ടച്ച് ചെയ്ത്, അപ്പൊ ഭഗവാൻ ഗംഗാനദിയെ ടച്ച് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ പറഞ്ഞത്. ഗംഗാനദി ജലത്തിന് അങ്ങനെ ഗംഗാനദി സദ ഒഴുകിക്കൊണ്ട് ഭഗവാന്റെ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായി ആന്തരികമായി പവിത്രീകരിക്കും. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കറിയാം, ഗംഗനെ ആവാഹിക്കുക, അല്ലെങ്കിൽ പഞ്ചനദികളെ ആവാഹിക്കുക, അല്ലെങ്കിൽ ഗംഗാനദിയുടെ എടുത്തിട്ട് നമ്മളെല്ലാ പൂജകൾക്കും ഒക്കെ ഗംഗാനദിയുടെ അറിയാലോ, ഗംഗാനദിയുടെ ഇത് നമ്മൾ ഉപയോഗിക്കാം അല്ലെ? വെള്ളമാണ് ഉപയോഗിക്കാം. അതൊക്കെ ഇതിന്റെ കാരണമാണ് ഇതൊക്കെ. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ മാതാജി. 8ാമത്തെ ആവശ്യമുള്ളത് മാത്രം. ഹരേ കൃഷ്ണ. അവശ്യം വേണ്ടുന്നത് മാത്രം സ്വീകരിക്കൽ. നാരദീയ പുരാണം ഇങ്ങനെ നിഷ്കർഷിക്കുന്നു. ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവർ ഒത്തിരി ശബ്ദം കൂട്ടും മാതാ, കേൾക്കണില്ല. എന്തോ സൗണ്ട് കുറവാ. ഭക്തിയുടെ സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവർ അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ് ഒരു സാധനവും സ്വീകരിക്കരുത്. ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്കാവുന്നതിൽ കൂടുതലായി ഭക്തി സേവനത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളണമെന്നതുമാണ് ഈ പറഞ്ഞതിന്റെ സാരം. കൈക്കൊള്ളരുതെന്നുമാണ് പറഞ്ഞതിന്റെ സാരം. ഉദാഹരണത്തിന്, ജപമാലയിൽ 1000 ഉരുവെങ്കിലും എന്നും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമാകുന്നില്ലെങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ച് എണ്ണം കുറയ്ക്കണം. പ്രതിദിനം 16 മാല, ഒരു ജപമാലയിൽ 108 മണികളാണുള്ളത്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനാണ് ഞങ്ങൾ പൊതുവെ നിർദ്ദേശിക്കാറ്. ഒരു ദിവസം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് ബാക്കി വരുന്നത് പൂർത്തിയാക്കണം. 16 എന്ന് ഒരിക്കൽ തീരുമാനമെടുത്താൽ ആ നിഷ്ഠ പാലിച്ചേ പറ്റൂ. അത് ചെയ്യുന്നില്ലെങ്കിൽ അയാൾ ഉപേക്ഷക്കാരനാകും, വ്രതഭംഗം വരും. അത് ഭക്തിയുത സേവനത്തിൽ കുറ്റകരമാണ്, തെറ്റാണ്. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഭക്തി സേവനത്തിൽ പുരോഗതി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് ഇത്ര ഒരു ജപിക്കുമെന്ന് തീരുമാനമെടുക്കുക. 8 എങ്കിൽ 8, 10 എങ്കിൽ 10, 16 എങ്കിൽ 16. എടുത്ത തീരുമാനം നിർബന്ധമായും നടപ്പിലാക്കുക. ഒരിക്കലും അതിന് ഭംഗം വരുത്തരുത്. ഇപ്രകാരമായാൽ അയാൾ ആത്മീയ ജീവിതത്തിൽ പുരോഗതി നേടും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ. അപ്പൊ ഇതിൽ പറയുന്നത് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ എടുക്കാം. അത്യാവശ്യമുള്ളത് മാത്രം ഭൗതിക പ്രകൃതിയിൽ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മളൊന്നും എടുക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് മാറ്റം പറ്റാതെ ചെയ്യാം. കറക്റ്റായിട്ട് നമ്മളത് ചെയ്യാൻ ശ്രമിക്കണം എന്നും കൂടിയാണ് ഇതിൽ പറഞ്ഞത്. ഒന്ന്, ആവശ്യത്തിനുള്ളത് മാത്രം സ്വീകരിക്കുക. പിന്നെ നമ്മൾ ആത്മീയമായിട്ടുള്ള എന്തെങ്കിലും കാര്യം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇതാണ് അതിൽ പറയുന്നത്. പിന്നെ അടുത്തത്, ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കല്. അടിസ്ഥാന തത്വം വെറുതെ പട്ടിണി കിടക്കുക എന്നതല്ല, മറിച്ച് ഗോവിന്ദനിൽ, അതായത് കൃഷ്ണനിൽ ഭക്തി വർദ്ധിക്കുക എന്നതാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
ഉപവസിക്കുക അല്ലെ, ഭഗവാന്റെ അടുത്ത് നിൽക്കുക, ഭഗവാന്റെ കൂടെ നിൽക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ പട്ടിണി കിടക്കുന്നതല്ല. അപ്പൊ ഇപ്പൊ ജനറൽ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രീതിയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചിലപ്പോ പലർക്കും ഷുഗറിന്റെ പ്രശ്നം, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും, ഭക്ഷണത്തിന്റെ പ്രശ്നം, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും പട്ടിണി കിടന്നുകൊണ്ട് കാര്യമില്ല. നമ്മൾ കൂടുതൽ നാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ശ്രമിക്കുക, അന്നത്തെ ദിവസം ഭഗവാന് വേണ്ടി കൂടുതൽ ചെലവഴിക്കുക. അതിലൊരു പാർട്ട് മാത്രമേ ഉള്ളൂ എന്താണ് നമ്മളെ രീതിയിൽ നിരാഹാരം, ഭക്ഷണം കഴിക്കാതിരിക്കാത്ത അവസ്ഥ. അല്ലാണ്ട് ഭക്ഷണം കഴിക്കാതിരുന്നുകൊണ്ട് മാത്രം നമുക്കൊരു കാര്യമില്ല എന്ന് പറയണം. അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ ആ ദിവസം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളിലേക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. പിന്നെ അശ്വത് പൂജ, അത് നമുക്കറിയാം, ഇത് പൂർവ്വഭാവങ്ങളുടെ ശക്തി കുറയ്ക്കാൻ ഭക്തനെ സഹായിക്കും. നമ്മൾ ആല്, അതുപോലെ തന്നെ തുളസി, ഇതൊക്കെ നമ്മൾ ചെയ്യണം, പൂജകള് ചെയ്തിരിക്കുന്ന പറയുന്നത്. പിന്നെ ഭക്തശൂന്യരുടെ സംസർഗം ഒഴിവാക്കല് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഭക്തശൂന്യര്, അതായത് ഭക്തിയില് നമ്മ ഭക്തിമാർഗമാണ് ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭക്തിമാർഗം ഇല്ലാത്ത ആൾക്കാരായിട്ടുള്ള സംസർഗം കുറയ്ക്കാം. കാരണം അവരെ ചിന്താഗതി അത്ര വ്യത്യാസമായിരിക്കും. നമ്മ ചിന്തിക്കുന്നത് ഒന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ അവരായിട്ട് സംസാരം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറഞ്ഞു, നമുക്ക് കനിഷ്ക ലെവലിലുള്ള വ്യക്തികളാണ്, പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പ്രവണത ഉണ്ടാവും. അത് കാരണം കൊണ്ടാണ് അവരായിട്ടുള്ള സംസർഗം നമ്മളോട് കുറയ്ക്കാൻ പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ എല്ലാം കട്ട് ചെയ്ത് കളയാന്നല്ല, നമ്മൾ പ്രത്യേകിച്ച് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങള് അത് നമ്മളെ ലെവലിൽ തന്നെ നിർത്താം. നമുക്ക് അവർ മനസ്സിലായി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജനറൽ ആയിട്ട് സംസാരിച്ച് പോകുന്നല്ലാതെ നമ്മൾ കംപ്ലീറ്റ് ചെന്ന്, കാരണം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് നമ്മൾക്ക്, അത് ആഗ്രഹമുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുക. അത്രയും അവർക്ക് അത് ഇഷ്ടമല്ലാത്തതിന്റെ കാരണം എന്തായിരിക്കും? ചില വ്യക്തികൾക്ക് ഇത് ഇഷ്ടാവില്ല, കേൾക്കണത് തന്നെ, കേൾക്കുമ്പോ തന്നെ അവർക്ക് ഡിസ്റ്റർബ് ആവും. അങ്ങനത്തെ വ്യക്തികളെ കണ്ടിട്ടില്ലേ? ഇല്ലേ, നമ്മൾ കേട്ടിട്ടില്ലേ? അതിന്റെ കാരണം എന്തായിരിക്കും? ഭക്തിശൂന്യര്, ഭക്തി ഇല്ലാത്തവര്. അതിന്റെ കാരണം എന്താണ് ചോദിച്ചത്? ഭക്തിശൂന്യര് അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്ത കാരണം കൊണ്ടാണ് അവർക്ക് അത് കേൾക്കുമ്പോ ഭയങ്കര ഇറിറ്റേഷൻ വരുന്നത്. ഗുണാണ്, ത്രിഗുണം എന്ന് പറഞ്ഞാൽ എല്ലാവരിലും ഉള്ളതാണല്ല. വൈഷ്ണവർ അല്ല, വൈഷ്ണവരല്ല, അത് കൂട്ടാനില്ല നമുക്ക്. അവർക്ക് അങ്ങനെ വരാനുള്ള കാരണമാണ് എന്തായിരിക്കും? പൂർവജന്മ പാവം. അത് ശരി, പാർഷ്യലി അത് ശരിയായി. പിന്നെ പുൻജന്മ കർമ്മങ്ങൾ അല്ലേ? അതെ, അവിടെയാണ് പോയിന്റ്. പിന്നെ അവർക്ക് അതാണ് ഇഷ്ടം, ഏത്? അങ്ങനത്തെ കർമ്മങ്ങളാണ് ഇഷ്ടം. അത് കാരണം കൊണ്ടാണ് അവർ ഇങ്ങനത്തെ ഒരു ശരീരത്തിൽ വന്ന് കയറിയിട്ടുള്ളത്. താല്പര്യമില്ല അവർക്ക്. അവർക്ക് ഇതിനോട് താല്പര്യമില്ല. അപ്പൊ എന്ത് ചെയ്യും? അവരിങ്ങനത്തെ കാര്യങ്ങൾ വരില്ല. നമ്മുടെ ഭക്തിയെ പറ്റി പറയുമ്പോഴേ അവർക്ക് താല്പര്യമില്ല, കേൾക്കാൻ താല്പര്യമില്ല, താല്പര്യമില്ലാത്ത അവസ്ഥ തിരിച്ചും കാണാം നമുക്ക്. ഭക്തി നമ്മൾ എന്തെങ്കിലും പറയുമ്പോ വളരെ ആയിട്ട് അട്രാക്ട് ചെയ്യുന്ന ആൾക്കാരും കാണാം. കണ്ടിട്ടില്ലേ? രണ്ടു തരം ഉണ്ട്, കാണാറില്ല നമ്മള്? രണ്ടു തരം ഉണ്ട്. പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നതല്ലേ എന്നാണ് ചോദിക്കുന്നത്. പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യങ്ങളില്ലേ, ഇതൊക്കെ യഥാർത്ഥാണോ? ഏതാ മനസ്സിലായില്ല മാതാജി ഇത് ചോദിച്ചത്? നമ്മൾ പറയുമ്പോഴേ ഇത് പുസ്തകത്തിലുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്, യഥാർത്ഥം അല്ലല്ലേ എന്ന് പറയും. ഇത് പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യമല്ലേ എന്ന് ചോദിക്കും. നമ്മളെന്തെങ്കിലും പറയുമ്പോഴേ പ്രഭു എഴുതി വെച്ചേക്കുന്ന കാര്യമല്ലേ, അല്ലാതെ അല്ലല്ലോ ഇത് എഴുതി വെച്ചേക്കുന്നതല്ലയോ എന്ന് പറയും. പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നതല്ലേ എന്ന് ചോദിക്കും അല്ലേ? പുസ്തകത്തിൽ ആരെങ്കിലും എഴുതിയല്ലോ എന്തെന്ന് ചോദിക്കണം. ആർക്കും എന്തും എഴുതാമല്ലോ. ആർക്കും എന്തെങ്കിലും എഴുതിക്കോ, കുഴപ്പമില്ല. അതിന് പറഞ്ഞ ആർക്കും എന്ത് എഴുതാം, കാരണം നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ തന്നിട്ടുണ്ട്. അതെ, നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ എല്ലാ സ്വാതന്ത്ര്യം നമ്മളെ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് തന്നെ അറിയില്ല എന്താ വരുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭഗവാൻ അത് നമ്മൾ ആദ്യം ഭഗവതിയിൽ പഠിച്ചിട്ടുണ്ടല്ലേ? അത് ഓർമ്മയില്ലേ? ഭഗവാൻ അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം തന്നെ ഇല്ല. നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നത് നമുക്ക് സ്വാതന്ത്ര്യം ആഗ്രഹിച്ച കാരണം കൊണ്ടാണ് വന്നത്. അപ്പൊ ഭഗവാൻ പിന്നെ അത് തിരിച്ചു വാങ്ങിച്ചല്ലോ? ഇല്ല, നിനക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കൂടെ, പക്ഷെ അതിന്റെ പ്ലസും മൈനസും നീ അനുഭവിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് അതിന് പറഞ്ഞത് നമുക്ക് അവർക്ക് അത് ആർക്കാണ് ആഗ്രഹം എന്ന് വെച്ചാൽ അത് അവർ ചെയ്തോട്ടെ.
അതാണ് ഇതിൽ പറയുന്നത്. ഭക്തി ശൂന്യന്മാരുടെ സംസർഗം നമ്മ ഒഴിവാക്കാം. അത് എന്നിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യാതിരിക്കാം. ചൈതന്യ മഹാപ്രഭു വൈഷ്ണവന്റെ പൊതുവായുള്ള പെരുമാറ്റ രീതി ഭക്തി ശൂന്യന്മാരുടെ സംസർഗം ഒഴിവാക്കണം. ചൈതന്യ പ്രഭുവിന്റെ ഉപദേശം അതാണ്. അത് നമ്മളെ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ. ചെറിയ പറയും പഠിക്കാത്ത ഒരുവിധം പഠിക്കുന്ന കുട്ടികളെ പഠിക്കാത്ത കുട്ടികളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളടക്കം പോകും. ഭക്തി ശൂന്യർ ആരൊക്കെ? നിരീശ്വരവാദികളും മായാവാദികളും ദേവന്മാരെ ആരാധിക്കുന്നവർ. ഭക്തി ശൂന്യരെ പറ്റി ക്ലിയർ ആയിട്ട് ഡെഫിനേഷൻ തരാണ്. നിരീശ്വരവാദികൾ, മായാവാദികൾ, ദേവന്മാരെ ആരാധിക്കുന്നവർ. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്ന പറയുമ്പോൾ ഭക്തി ശൂന്യർ, അതായത് നമ്മളെ ഭക്തി എന്ന് പറയുമ്പോൾ ഏറ്റവും ഉയർന്ന തലാണ്. അപ്പൊ ഭക്തി ശൂന്യ അവർക്ക് ഭക്തി ഇല്ലെന്ന് ചോദിക്കും അല്ലേ? ദേവന്മാരെ ആരാധന ഭക്തിയുണ്ട്. ഭക്തി അവിടെ എന്താണ്? ആ ഭക്തി എന്താണ്? കൊടുക്കലും വാങ്ങലാണ്. കൊടുക്കലും വാങ്ങലും ഭക്തിയല്ല. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ. അപ്പൊ ഇത് ഭക്തിയല്ല, ഭക്തിയാണ്. പക്ഷെ എന്താണ് ഇവിടെ ഭക്തി എന്ന് പറയാൻ പറ്റില്ല. കൊടുക്കലും വാങ്ങലും മാത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് തന്നതിന്റെ ഒരു സന്തോഷം കാണിക്കലും മാത്രമാണ്, ബാക്കിയല്ല. നിരീശ്വരവാദികളെ പറ്റി ചിന്തിക്കാനില്ല. മായാവാദികളെ ഇതെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഭൗതിക ലോകത്തിൽ നിന്ന്, ഈ ഭൗതിക ലോകം തന്നെ മായാണ്. അങ്ങനത്തെ അതിൽ തന്നെ കുറെ കാര്യങ്ങൾ പലതുണ്ട്. ശൂന്യവാദം ഉണ്ട്, മായാവാദം ഉണ്ട്. അതായത് അവർക്ക് പുനർജന്മില്ല ചില ഇത് വിശ്വാസങ്ങളില്, പക്ഷെ ആത്മാവുണ്ട്. ഇങ്ങനത്തെ ഒക്കെ പല ചിന്താഗതികൾ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഇതിലായിട്ട് നമുക്ക് കണക്ട് ചെയ്യരുത്. പല ചിന്താധാരകളുള്ള വ്യക്തികളെ ഭക്തി എന്ന് പറയാം, പക്ഷെ ഭക്തിയല്ല അത്. അങ്ങനത്തെ ഉള്ള വ്യക്തികളായിട്ട് ഭക്തന്മാരെ അധികം കൂട്ടുകൂടണ്ട എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഭക്തി ശൂന്യർ എന്ന് പറയുമ്പോ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഭക്തി. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏത്? ഭഗവാന്റെ നിത്യസേവകൻ എന്നുള്ള ആ പരമാനന്ദത്തിലേക്ക് എത്തുന്ന വ്യക്തിയുടെ ഭക്തി. കാർത്തിന്യ സംഹിത ഭഗവാന്റെ സർവദായസത്തത എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനരുമായി സഹവസിക്കുന്നതിന് ഭേദം കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഉള്ള വ്യക്തികളായിട്ട് ജീവിക്കുന്നതിനും ഭേദം ഇങ്ങനെ ജീവിക്കുന്നതാണെന്ന് പറയുന്നത്. അത്രയും പ്രശ്നമാണ് ഭക്തിഹീനന്മാരായിട്ട് നമ്മൾ ജീവിക്കും. ഇപ്പൊ നമ്മൾ അത് വെച്ചിട്ട് നമ്മളെ വീട്ടിൽ നമ്മളെ വീട് ഇതായിട്ടൊന്നും കമ്പയർ ചെയ്തിട്ടാ, അതും ജനറൽ ആയിട്ട് പറയാണ്. നമ്മൾ തന്നെ ഭക്തന്മാരല്ല. വിഷ്ണു രഹസ്യം പല തരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതിക അഭിലാഷങ്ങൾ ഉത്തേജിതരും ആയവരുമായ സംസർഗത്തെക്കാൾ ഭേദം സർപ്പമോ വ്യാക്രത്തെയോ ചിങ്ങണ്ണിയോ ആശ്ലേഷിക്കുന്നതാണ്. വിഷ്ണു രഹസ്യത്തിൽ പറയാണ്. ഒരേ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് രൂപഗോസ്വാമി എടുത്തെടുത്ത് നമുക്ക് പറഞ്ഞു തരാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതല്ല എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. ഭക്തി രസാമൃത സിന്ധു, ആ അമൃത് എന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടില്ല. ആ അമൃത് അതിന് പറഞ്ഞു. ബാക്കിയല്ലാതും അത്രയും കാര്യങ്ങൾ ദേവന്മാരെ ആരാധിക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാ അല്ലേ? അപ്പൊ പറഞ്ഞ അത് തന്നെ ഇത്രയും താഴ്ന്ന ലെവലിലാണ് ഒരു ഉയർന്ന ഭക്തൻ കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്തത് അയോഗ്യതരായ ശിഷ്യന്മാർ, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കായ്മ. പിന്നെ പറയുന്നത് നമ്മള് കുറെ ഒരുവിധം ഇതായി കഴിഞ്ഞാല് ആചാര്യന്മാർക്ക് ഉയർന്നു കഴിഞ്ഞാൽ അതെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് പല കാര്യങ്ങൾ അറിയാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ അറിയാണ്ട് തന്നെ അവർക്ക് കിട്ടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരെ പറ്റി അത് പറയണത്, അങ്ങനെ കുറെ ശിഷ്യന്മാരെ കിട്ടുമ്പോഴൊക്കെ നമ്മ അറിയാതെ തന്നെ നമ്മൾ മാറിപ്പോകും. കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കാതിരിക്കുക. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. നാദനം നാജനം നാ സുന്ദരീശം എന്ന് പറയുന്നത് ഇതൊന്നല്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടത്തിലുള്ള ശ്ലോകം നമുക്കറിയാതെ. പ്രായോഗികമായി നോക്കുമ്പോൾ കൃഷ്ണബോധത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കാൻ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവൻ, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ഭക്തിരസാമൃതം എന്നീ ഗ്രന്ഥങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റ് ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള തത്രപ്പാട് ഒഴിവാക്കണം. എല്ലാ ഗ്രന്ഥങ്ങളും പഠിച്ചിട്ട് നമ്മൾ എവിടെ എത്തൂല. കാരണം ഓരോ ഗ്രന്ഥങ്ങളും ഒന്നാമത്തെ വായിച്ചാൽ തന്നെ മനസ്സിലാവും. ഒന്നിനോട് ബന്ധപ്പെടാത്ത രീതിയിലായിരിക്കും എടുക്കുന്നുണ്ടാവാം. അത് ബന്ധപ്പെടുത്തുന്നതിന് കഴിവാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എല്ലാം വേദാന്ത സൂത്രങ്ങൾ അല്ലെ?
അപ്പൊ അത്രയൊക്കെ കഴിവുള്ളവർക്ക് ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാവും. പിന്നെ ശ്രീമദ് ഭാഗവതം, സന്യാസം സ്വീകരിച്ച ആൾ അയോഗ്യരെ ശിഷ്യരായി സ്വീകരിക്കരുത്. യഥാർത്ഥത്തിൽ കൃഷ്ണബോധം അന്വേഷിച്ചെത്തുവെന്നവനാണെന്ന് ശിഷ്യത്വം നേടി വന്നിരിക്കുന്ന സന്യാസി അയാളെ പരീക്ഷിച്ചറിയണം. അപ്പോ അടുത്തത് ഭാഗവതത്തിൽ തന്നെ ഉദ്ദേശിച്ചിരിക്കുകയാണ്, ഞാൻ ശരി എനിക്ക് ഇഷ്ടമായി അന്ന് സന്യാസം സ്വീകരിക്കാം, അല്ലെങ്കിൽ ഞാൻ എന്റെ ശിഷ്യനായി സ്വീകരിച്ചു എന്ന് വിചാരിച്ച് ശിഷ്യത്വം കൊടുക്കരുത് എന്ന് പറയണം. ആ വ്യക്തിയെ ശിഷ്യനെ പരീക്ഷിച്ചറിയണം, അവൻ അതിന് പ്രാപ്തമാണോ എന്ന്. അതിനുശേഷമേ സ്വീകരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ 2 ദിവസം നിന്ന് 3-ാമത്തെ ദിവസം ഇതിന്ന് കുറച്ച് പഠിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞ് അതെന്നെ പ്രശ്നമാക്കി കളയും. അതാണ് നമ്മളെ പറയുന്നത്. നമ്മൾ ആദ്യം കുറേ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് തന്നെ ഓക്കെ എന്ന് തോന്നുമ്പോൾ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, ഇതേപോലെ ആവും. ഇതിൽ നിന്ന് കുറച്ച് കിട്ടും, അതിൽ നിന്ന് കുറച്ച് കിട്ടും. പിന്നെ നമ്മളെ രൂപത്തില് പല കാര്യങ്ങളും നമ്മൾ ചെയ്യും, നമുക്കും ബുദ്ധിമുട്ട്, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ട്, ആ അവസ്ഥയിലേക്ക് എത്തും. പിന്നെ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവ് പറയാണ്, പണമുള്ളവർ ക്ഷേത്രം പണിയാൻ പുറപ്പെടുന്നതിന് പകരം കൃഷ്ണബോധ പ്രസ്ഥാനത്തിന് പ്രചാരത്തിന് വേണ്ടി ആധികാരിക ഗ്രന്ഥങ്ങൾ വിവിധ ഭാഷകൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്ന ആ പണം ചെലവഴിക്കണം. ക്ഷേത്രങ്ങൾ നല്ലതാണ്, പക്ഷെ ക്ഷേത്രങ്ങളിലേലും ഇമ്പോർട്ടൻസ് എന്താണ്, ഗ്രന്ഥങ്ങൾ കൊടുക്കും. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെ, മറ്റുള്ളവരിലേക്ക് ഈ ഗ്രന്ഥമാണ് നമ്മളെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് അല്ലെ. ഭഗവാൻ ഗ്രന്ഥരൂപേണയാണ് തന്നിട്ടുള്ളത്, ഭഗവാൻ വന്നിട്ടുള്ളത് നമുക്കറിയാലോ അല്ലെ, ഗ്രന്ഥരൂപേണയാണ്. അതാണ് അത് മറ്റുള്ളവരിലേക്ക് നമുക്ക് കൊടുക്കാം. അതിനു വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാം. അതിന്റെ അർത്ഥം ക്ഷേത്രത്തിന് കൊടുക്കാൻ പറ്റുള്ളതെന്നല്ല, ഇതാണ് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു തരാണ് നമുക്ക്. പിന്നെ സാധാരണ പെരുമാറ്റത്തിന്റെ ബുദ്ധിയും ലാഭഛേദങ്ങളിൽ നിന്നുള്ള സമഭാവവും. കൃഷ്ണബോധത്തിൽ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ഭൗതികമായ നഷ്ടങ്ങളെ കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടരുത്, മറിച്ച് ഏതവസ്ഥയിൽ ഭഗവാന്റെ പാദാരന്ധ്യങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കുകയാണ് വേണ്ടത്. നമ്മൾ ഏത് സമയത്തും ഭഗവാനെ പറ്റി ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കാം. ഭൗതികമായ നഷ്ടഭഷ്ടങ്ങൾ അത് വരും പോവും, അതൊക്കെ നമ്മളെ കയ്യിലല്ല. നമ്മളതൊക്കെ പഠിച്ച് നമുക്കറിയാതെ നമുക്ക് കിട്ടിയ കുലം, സൗന്ദര്യം, പിന്നെ എന്താണ് വിദ്യാഭ്യാസം, പിന്നെ ഇതെല്ലാതും എന്താണ്, നമ്മുടെ മുൻജന്മ കർമ്മങ്ങളുടെ ബലമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഒരേ സമയത്ത് തന്നെ ഒരു വ്യക്തി ജനിക്കുന്നത് 2 കുടുംബം എടുത്തു കഴിഞ്ഞാൽ ഒരു സാത്വിക കുടുംബത്തിലാവാം, അതേപോലെ തന്നെ നീച കുടുംബത്തിലാവാം, ധനമുള്ള കുടുംബത്തിലാവാം, ധനമില്ലാത്ത കുടുംബത്തിലാവാം. ഒരു വ്യക്തി അവര് ആത്മാവ് തന്നെ വരുന്നത്. അപ്പൊ ഇതൊന്നും ഇന്റർ കണക്റ്റഡ് അല്ല. അപ്പൊ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ വേവലാതി ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ ആവശ്യമുള്ളത് സ്വീകരിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ ആയ ഒരു അവസ്ഥ കൊണ്ടുവരണം നമ്മളെ. പിന്നെ പത്മപുരാണം, ദുഃഖത്തിനോ രോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. ദുഃഖമുള്ള വ്യക്തിയുള്ളിലും ദോഷത്തിനും. അപ്പൊ ഇത് രണ്ടും ഇതൊക്കെ മാറണം. അതായത് ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് ഭഗവാൻ ഇരിക്കുള്ളൂ. അപ്പൊ നമ്മളെ ഹൃദയം പരിശുദ്ധമായാലോ ഭഗവാൻ അവിടെ ദുഃഖത്തിന് സ്ഥാനമില്ല, പിന്നെ ദേഷ്യത്തിന് സ്ഥാനമില്ല, ഒന്നിനും അവിടെ സ്ഥാനമില്ല. അതിന് വിശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞു. അതായത് ആത്മാവിന്റെ പരിശുദ്ധി, നമ്മുടെ തന്നെ സത്ത്, പരിശുദ്ധമായിട്ടുള്ള സത്ത് വരുമ്പോഴോ ഭഗവാൻ അവിടെ ഉണ്ടാവുള്ളൂ. എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഭഗവാൻ അവിടെ ഇരിക്കണമെങ്കിൽ എന്താണ്, ഇത്രയും കാര്യം ക്ലീൻ ആയിരിക്കണം അല്ലെ. നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാല് നമുക്കറിയാം ഭഗവാൻ അവിടെ ഉണ്ടാവാം, അത്തരം പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്തുണ്ട്. അതാണ് നമ്മുടെ ഹൃദയം. അത് തന്നെയാണ് ഇതും പറയുന്നത്. ഹരേ കൃഷ്ണ. ദേവാരാധന, വൈഷ്ണവർ ദർശനം ഉറുമ്പിനെ പോലും മാനിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടതില്ലല്ലോ. ഇപ്പൊ ദേവാരാധന ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മളതൊരു പറഞ്ഞു, ഇത് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. ദേവാരാധന എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും ആരാധിക്കുന്നവരാണ്, എല്ലാവരെയും ബഹുമാനിക്കുന്നവരാണ്. ആരാധന ബഹുമാനിക്കുന്നവരാണ്. അപ്പൊ പിന്നെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബ്രഹ്മാവിനെ ശിവനെ പറ്റിയും പറയാനില്ലല്ലോ. അത്രയും ബഹുമാന്യർ അവര്, അത്രയും ഉയർന്ന തലത്തിലുള്ള ഭക്തരായതുകൊണ്ടാണ് അവര് ആ പൊസിഷനിലുള്ളത്. അത്രയും കഴിവുള്ളവരാണ് അവര്, അതിനൊരു സംശയമില്ല. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ദേവാരാധന എന്ന് പറയുമ്പോള് നമ്മൾ അവരെ എന്തിനു ബഹുമാനിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ഏറ്റവും ഉയർന്നത് ഭഗവാനാണെന്ന് നമുക്കറിയണം. അവരെ കഴിഞ്ഞാൽ അവർക്ക് തരണം. അവർ നമുക്കറിയാം, ഹിരണ്യകശിപിന്റെ കഥ മാത്രം ആലോചിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. അവർക്ക് അനുഗ്രഹം കിട്ടും. പക്ഷെ എന്താണ്, അത് നിമിഷമാണ്, കുറച്ചു നേരം കഴിയുമ്പോൾ അത് പോവും. കാരണം ഭഗവാൻ തന്നത് മാത്രമേ പെർമനന്റ് ഉള്ളൂ, ബാക്കിയൊക്കെ
പോവും. ജീവചൈതന്യങ്ങൾ ഒന്നിനെയും വേദനിപ്പിക്കരുതേ പറയാണ് മഹാഭാരതം. ജീവിത ചൈതന്യങ്ങളിൽ ഒന്നിനെയും വിഷമം ഉണ്ടാകാതെ സ്നേഹമുള്ള പിതാവ് സന്താനങ്ങൾ എന്ന പോലെ പെരുമാറുന്ന സുഹൃദയരായ മനുഷ്യർ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരണം. അപ്പൊ നമ്മുടെ ഹൃദയം അത്രയും പരിശുദ്ധമാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മളെ പല ജന്മങ്ങളില് കൊണ്ടടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങള് പതുക്കെ പതുക്കെ നമ്മുടെ ഭഗവാന്റെ നാമം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ശുദ്ധീകരിച്ച വ്യക്തികൾക്ക് മാത്രമേ മറ്റുള്ളവരില് വിഷമം ഉണ്ടാവുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടാവില്ല. മൃഗങ്ങളെ പോലെ തന്നെയാവും. ഹ്യൂമൻ ബീയിങ്സ് അല്ല നമ്മൾ. അത് പറയാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ശരിക്കും മൃഗീയ സ്വഭാവമുള്ളവർ തന്നെയാണ്. അതിനെ പരിശുദ്ധീകരിച്ച് ഉയർത്തി കൊണ്ടുവരാ എന്നാണ് പറയുന്നത്. അതാണ് ജീവചൈതന്യങ്ങളെ വേദനിപ്പിക്കരുത് എന്ന് പറയുന്നതിന്റെ കാരണം. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും മനസ്സുണ്ടാ, സംശയം ഉണ്ടാ? ഹരേ കൃഷ്ണ. ജസ്റ്റ് ഒന്ന് പറയാം. നമ്മള് തെളിവുകളാണ് പറഞ്ഞത്. ഭക്തി തത്വത്തിന്റെ സംബന്ധിച്ചുള്ള തെളിവുകൾ. അതില് ഫസ്റ്റ് ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം. നമ്മള് എല്ലാവരും ഓഫായി പോയില്ല, വീഡിയോ ഒക്കെ ഓഫായില്ല, ആരും ഇല്ലേ? ഉണ്ട് പ്രഭു. ഇടക്കിട്ട് ഓഫായി പോകുന്നുണ്ട്. ഹരേഷ്ണ പഠിക്കുന്നത് തന്നെ തമസോമ ജ്യോതിർഗമയാണ്. ഹരേഷ്ണ അല്ലെ? ആ വെളിച്ചത്തിലേക്കാണ് നമ്മൾ പോകാൻ ശ്രമിക്കുന്നത് അല്ലെ? എല്ലാരും വെളിച്ചത്തിലേക്ക് വരണം. ഹരേ കൃഷ്ണ. നമ്മൾ തിരിച്ചാവരുത്. ഹരേ കൃഷ്ണ. അപ്പൊ പറയുന്നത് ഒരു യഥാർത്ഥ ആത്മീയഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കല്, അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞു. ഏറ്റവും ഇമ്പോർട്ടൻസ് അതാണ് ഒരു ആത്മീയ ഗുരുവിന്റെ ഇത് സ്വീകരിക്കല്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആചാര്യ ഗുരുക്കന്മാര് എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഇപ്പൊ നമ്മൾ ചെയ്യണ പോലെ വായിക്കെങ്കിലും ചെയ്യാൻ, പ്രവർത്തിച്ചില്ലെങ്കിലും. പിന്നെ ആത്മീയ ആചാര്യനിൽ നിന്നുള്ള പ്രാരംഭ ഉപദേശം സ്വീകരണവും നിർദ്ദേശങ്ങളും കൈക്കൊള്ളൽ. ആത്മീയ ആചാര്യൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ആചാര്യ സേവ, ആചാര്യനെ സേവിക്കുക. ആചാര്യനെ സേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം എന്ന ആത്മീയ കാര്യങ്ങൾ. അതാണ് ആചാര്യ സേവ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഭഗവാൻ പറയാണ്, ഭഗവാൻ തന്നെയാണ് ആത്മീയ ഗുരു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഭാഗവത്തില്. പിന്നെ പുണ്യാത്മാക്കളുടെ ആചാര്യന്മാര് എന്താ ചെയ്തത് അതേപോലെ നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ പറയുന്നത് എന്താണ്? നിത്യമായ മതത്തെ കുറിച്ചുള്ള അന്വേഷണം. അതായത് നമ്മൾക്ക് ഒരു ഉറച്ച മനസ്സുണ്ടാവാം, നമുക്ക് ലക്ഷ്യം നേടും എന്നുള്ളൊരു ഉറച്ച മനസ്സോടുകൂടി ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പിന്നെ ഭഗവാന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള കഴിവ്. നമുക്ക് ആയ ഒരു അവസ്ഥ, ചില കാര്യങ്ങൾ നമുക്ക് ഇത് വേണം അത് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ വേണം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. പിന്നെ പറയാണ് ഭഗവാൻ പുണ്യ ഭൂമിയിലെ വാസം, ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളില് താമസിക്കുക, പോവുക, പ്രവർത്തിക്കുക, സംഘം ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ എന്താണ്? നമ്മളെ സത്സംഗം അത് നമ്മളെ വീണ്ടും വീണ്ടും ആത്മീയ ലെവലിലേക്ക് ഉയർത്തും പറയുന്നു. പിന്നെ ഗംഗാനദിയുടെ കാര്യം പറഞ്ഞു നമ്മള്. പിന്നെന്താണ്? വേണ്ടത് മാത്രം സ്വീകരിക്കാം. നമുക്ക് ഭൗതിക ലോകത്തില് പല കാര്യങ്ങളും ഉണ്ടല്ലേ. ഇപ്പൊ നമ്മൾ ചുറ്റും നോക്കിയാൽ മതി. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ ഷോർട്ട് കട്ടായിട്ട് പറയാം. നമ്മളെ വീട്ടിലത്തെ നമ്മൾ ചുറ്റും നിന്നൊന്ന് കണ്ണോടിച്ച് നോക്കാം. നമ്മളെ ചുറ്റുപാട് എന്തൊക്കെ ഇരിക്കുന്നു, മനസ്സിലായോ? എന്തൊക്കെ വസ്തുക്കളാണ് നമ്മളെ ചുറ്റുപാട്. അതിന്റെ വേറൊരു കാര്യം പറയാം. നമ്മ കർമ്മബലം, ഞാനൊന്നും ചെയ്യണില്ല പിന്നെ എനിക്ക് കർമ്മബലം കേൾക്കുമെന്ന് പറയുന്നതിന്റെ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് കണക്റ്റഡ് ആണ് അല്ലേ? അപ്പോ ഇതിന്റെ ഒക്കെ കർമ്മബലം നമുക്ക് ലഭിക്കും. അതാണ് ആചാര്യന്മാരെ ഏറ്റവും ലളിതമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ല അവർക്ക് 1 or 2 ഉടുപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എത്ര ഉണ്ട്? നമുക്ക് എത്ര ഉണ്ടെന്ന് നടക്കാൻ നമുക്ക് ചിലപ്പോ കണക്കുണ്ടാവില്ല അല്ലേ? ആചാര്യന്മാർക്കല്ലോ 2 കൈ കൊടുക്കും. അതന്നെ ഇങ്ങനെ ഒറ്റ ചില പറഞ്ഞുണ്ടാവുള്ളൂ, അങ്ങനെ തന്നെ ഇടും. അതാണ് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കും. കാരണം ഇതൊക്കെ കർമ്മബന്ധനങ്ങളാ. അത് ഏറ്റവും കുറയ്ക്കാനാണ് പറയുന്നത്. പിന്നെന്താണ്? ഏകാദശിയിൽ ഉപവസിക്കുക. അത് പ്രാക്ടീസാണ്. അപ്പൊ പട്ടിണി കിടക്കാല്ല, ക്ലിയർ കട്ട് പറഞ്ഞു. പട്ടിണി കിടന്നുകൊണ്ട് നമ്മൾ ഭക്തിയാവൂല. ഭഗവാന്റെ കാര്യം നാമജപം പോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അന്ന് ചെയ്യണം. പിന്നെ
തുളസി, ആല് തുടങ്ങിയ മരങ്ങളെ പൂജിക്കുക. പൂജിക്കുക. അതായത് ഇത് തന്നെ നമുക്കറിയാം, നമ്മൾ പഠിച്ചില്ലേ, സാത്വികമായിട്ടുള്ള, രാജസികമായിട്ടുള്ളത്, താമസികമായിട്ടുള്ള, എല്ലാത്തിലും കാണാം. ഇതൊക്കെ സാത്വികമായിട്ടുള്ളതാണ്. നെല്ലി, തുളസി, ഇതൊക്കെ തുളസി, ആലൊക്കെ സാത്വികമായിട്ടുള്ള ചെടികളാണ്. അതിന് നമ്മൾ അതിനെ വളർത്തുന്നത്. അതുപോലെ തന്നെ രാജസികമായിട്ടുള്ളത് മുള്ളൊക്കെ വരുമ്പോൾ, ചെടികളൊക്കെ വരുമ്പോൾ എന്താണ്, താമസികമായിട്ടുള്ള ചെടികളാണ്. അത് നമ്മളത് വളർത്താനും അതിനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൃഗങ്ങളിൽ കാണാം. മൃഗങ്ങളിൽ സാത്വികമായിട്ടുള്ള മൃഗം ഏതാ? പറഞ്ഞായിരുന്നു പ്രഭു, സാത്വികമായിട്ടുള്ള മൃഗം പശു. പശു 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 രാജസ്യമായിട്ടും നായ, മറ്റേത് താമസികമായിട്ടുള്ള പന്നി. അങ്ങനെ എല്ലാത്തിലും കാണാം, പൂക്കളിലും ഒക്കത്തിലും ഉണ്ട് ഇതൊക്കെ. അപ്പൊ എപ്പോഴും സാത്വികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പൊ ഇതിൽ വരുമ്പോ, വൃക്ഷങ്ങൾ വരുമ്പോ തുളസി, നെല്ലി, അതിനൊക്കെ നമ്മള് അതിനെ ഇത് ചെയ്യാം, എപ്പോഴും പൂജിക്കാം. പിന്നെ ഭക്തിശൂന്യരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കാം. ഭക്തിയുടെ ലെവലാസ്യം ഇല്ലാത്ത ആൾക്കാരായിട്ട് നമ്മള് ഹരേ കൃഷ്ണ ഇത്രേ ഉള്ളൂ. കാരണം നമുക്ക് തന്നെ അറിയില്ല, നമ്മൾ തന്നെ ഭക്തരല്ല, നമ്മൾ ഭക്തി പഠിക്കുകയാണ്. അത് മനസ്സിലെപ്പോഴും ഉണ്ടാവണം. പിന്നെ ഉയർന്ന ഭക്തന്മാർ ഇവരൊക്കെ കാണുന്നത് പല രീതിയിലാണെന്നാ പറയുന്നത്. കാരണം അവരെ സംസർഗം എന്ന് പറയുന്നത് ചീങ്കണ്ണീനെ പോലെയാണ്, സർപ്പത്തെ പോലെയൊക്കെയാണ്. സർപ്പത്തിന് വീണ്ടും പ്രശ്നം ഉണ്ടാവില്ല. സർപ്പത്തിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൈഡിൽ കിടന്നോ അപ്പോഴും ടെൻഷൻ ഇല്ല. പക്ഷെ എന്താണ്, ഉപദ്രവമുള്ള വ്യക്തിയാണെങ്കിലോ, അത് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതായത് സർപ്പത്തിന്റെ അടുത്ത് നമുക്ക് എടുക്കുന്നത് വീണ്ടും കുഴപ്പമില്ല. നമ്മൾ ഉപദ്രവിക്കാൻ വരുന്ന ആളായാലും നല്ലതാണ് സർപ്പത്തിന്റെ അടുത്ത് കിടക്കുന്നത്. സർപ്പം വീണ്ടും ചിലപ്പോൾ ഉപദ്രവിക്കില്ല എന്ന് ഉറപ്പാണ്. നമ്മളൊരാള് വധിക്കാൻ വരുന്ന ഒരാളെ എത്തുന്ന എന്തായാലും നമ്മൾ അയാൾ വധിച്ചിരിക്കും. അത്രയും ഇതായിട്ടാണ് ഏതൊരു ഭക്തന്മാര് ഇങ്ങനത്തെ രീതിയിലുള്ള വ്യക്തികളെ കാണുന്നത് എന്ന് പറയാണ്. പിന്നെ അയോഗ്യരായ ശിഷ്യന്മാർ, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ് ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കില്ലായ്മ. പിന്നെ കുറെ അതൊക്കെ ഉയർന്ന ഇതിൽ വരുമ്പോ പറയുന്നതാണ്, കുറെ ശിഷ്യന്മാരുണ്ടായി എന്ന് വിചാരിച്ചിട്ടൊന്നും ഭക്തി ആവണമെന്നില്ല. കുറെ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടോ ഒന്നും കാര്യമില്ല, കുറെ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്ന് പറയുന്നു. ഇതൊക്കെ അതൊന്നല്ല ഭക്തി. എന്താണ് ഭക്തി? രസാമൃത സിന്ധു എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഇതൊന്നും ഭക്തിയല്ല. പിന്നെ ലാഭഛേദങ്ങളിൽ സമഭാവം, ലാഭവും നഷ്ടവും അത് ഭൗതികമായിട്ടുള്ള കാര്യം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പതുക്കെ പോവാം. അപ്പൊ ദേവാരാധന പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നിന്ദിക്കാനുള്ള ഒരു അധികാരവും നമുക്കില്ല. ഞങ്ങൾ വലിയ കൃഷ്ണഭക്തന്മാരാണ്, അതല്ല. മനസ്സിലായ? അവര് ഏറ്റവും ഉയർന്ന കൃഷ്ണഭക്തന്മാരാണ്. ആര്? ബ്രഹ്മാവും ശിവനും ദേവന്മാരും. അപ്പൊ അവരെ നിന്ദിക്കാനോ അവരിതിന് പറയാനുള്ള യാതൊരു ഇതുമില്ല. അപ്പൊ അതാണ് പറയുന്നത്. അത് അത്തരം അവരോട് പ്രാർത്ഥിക്കുമ്പോ അവരെ പോലെയല്ല, നമുക്ക് കുറച്ച് ഭക്തി തരണമേ. കാരണം അത്രയും ഉയർന്ന ഭക്തന്മാരാണ് ആ ലെവലിൽ എത്തുള്ളൂ, അല്ലേ? നമുക്കറിയാം, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ നല്ല ലെവലിലുള്ള ആളിന് നല്ല പോസ്റ്റിൽ വരാം, ഇല്ലാത്തവര് താഴത്തെ പോസ്റ്റിൽ വരും. നമ്മൾ ഏറ്റവും താഴത്തെ പോസ്റ്റിലുള്ളവര്. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. അത് പത്മപുരാത്തിൽ പറയുന്നു, ഹരി എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം സദാ ആരാധന എന്ന് വെച്ച് ദേവന്മാരെ ബഹുമാനിക്കരുത് എന്നതിനർത്ഥമില്ല. ഇതിൽ പറയുന്നതാണ്, പത്മപുരാണത്തിൽ പറയുന്നു. അപ്പൊ കൃഷ്ണാപദത്തിലാണ്, മറ്റേ അതല്ല. അവര് ആരാധിക്കുന്ന ബഹുമാനിക്കേണ്ട വ്യക്തികൾ തന്നെയാണ്, ഉയർന്ന തലത്തിലുള്ള വൈഷ്ണവരാണ് അവര് എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. പിന്നെ നമ്മള് ഒരു ജീവിയെയും അനാവശ്യമായിട്ട് ഉപദ്രവിക്കരുത്. ജീവചൈതന്യം ഒന്നിലും വിഷമിക്കാതെ എത്രയും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന അത്രയും നമ്മൾ ചെയ്യാം, ഉപദ്രവിക്കാതിരിക്കുക. അതാണ് പറയുന്നത്. അതായത് കശാപ്പ് ശാലകൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളത് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ വൈഷ്ണവ രീതി, ഇത് അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ മാക്സിമം നമ്മളെങ്കിലും ചെയ്യാതിരിക്കുക. ക്ലിയർ ആയാലും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്ലിയറാ മറന്നു പോകുന്നേ ഉള്ളൂ.